ചൈതന്യ മഹാപ്രഭുവിന്റെ ആ അവതാരത്തെ കുറിച്ചിട്ട് ചൈതന്യ ചരിതാമൃതം ആദിലീലയിലുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. പിന്നീട് നമുക്കൊരു നാമസങ്കീർത്തനത്തെ മഹാത്മ്യത്തെ കുറിച്ചിട്ടുള്ളതുണ്ട്. അത് പിന്നീട് നമുക്ക് നോക്കാം. ശ്രീ ചൈതന്യ ചരിതാമൃതം ആദിലീലയിലെ 13-ാമത്തെ അധ്യായത്തിലെയും 89-ാമത്തെ ശ്ലോകം മുതലുള്ള നമുക്ക് നോക്കാം. നമ്മൾ ഒരു പ്രാവശ്യം എടുത്തതാണ് അല്ലെ ആദ്യം മുതലുള്ള ഭാഗങ്ങൾ. നമുക്ക് ഇന്ന് ഗൗരപൂർണിമ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ ഒന്നുകൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സദശകേ മാസയേ ഫൽഗുന പൗർണമാസീമ സന്ധ്യാകാലേ കൈലെ ശുഭലക്ഷണ. ശകാബ്ദം 1407, AD 1486 ഫാൽഗുന മാസ പൗർണമി നാളിൽ സന്ധ്യാനേരത്ത് ആ ശുഭമുഹൂർത്തം ആഗതമായി. സിംഹരാശി, സിംഹലഗ്ന, ഉച്ചഗ്രഹഗണ, ഷഡ്വർഗ, അഷ്ടവർഗ, സർവസുലക്ഷണ. ജ്യോതിർവേദം അല്ലെങ്കിൽ വൈദിക ജ്യോതിശാസ്ത്രം അനുസരിച്ചുള്ള ശുഭകരമായ ജന്മമുഹൂർത്തം താഴെ കൊടുത്തിട്ടുള്ളത് പോലെ വിവരിക്കുന്നു. ചന്ദ്രൻ ചിങ്ങരാശിയിലായിരുന്നു. രാശിചക്രത്തിലെ സിംഹത്തിന്റെ രൂപം. ലഗ്നം സിംഹമായിരുന്നു. നിരവധി ഗ്രഹങ്ങൾ ശക്തമായ നിലയിലും ഷഡ്വർഗവും അഷ്ടവർഗവും സർവമംഗളകരമായ സ്വാധീനങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അകളങ്ക ഗൗരചന്ദ്ര ദിലായ ദർശന സകളങ്ക ചന്ദ്രാര കോന പ്രയോജന. ചൈതന്യ മഹാപ്രഭു എന്ന അകളങ്കനായ ചന്ദ്രൻ ദൃശ്യനാകുമ്പോൾ ശരീരമാസകലം കരിങ്കുത്തുകളുള്ള ഒരു ചന്ദ്രനെ കൊണ്ട് എന്ത് പ്രയോജനം? പൂർണിമ ദിവസം പൂർണ്ണചന്ദ്രനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ ആ പൂർണ്ണചന്ദ്രനിലും നമുക്ക് ആ കറുത്ത കറുത്ത കുത്തുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഇവിടെ ഗൗരചന്ദ്രൻ അവതരിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ ആ ചന്ദ്രൻ പോലും നാണിച്ചു എന്ന് പറയും. അങ്ങനെ ചന്ദ്രഗ്രഹണം സമയത്ത് എന്താ ചന്ദ്രന് പോലും നാണമായി എന്ന് പറയും. അത്രയും തന്നെക്കാളും ഭംഗിയുള്ള ആ ഭഗവാന്റെ രൂപം കണ്ടപ്പോൾ. ഏതജാനി രാഹു കൈല ചന്ദ്രഗ്രഹണ കൃഷ്ണ കൃഷ്ണ ഹരിനാമേ വാസേ ത്രിഭുവന. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇരുണ്ട ഗ്രഹമായ രാഹു പൂർണ്ണചന്ദ്രനെ മറയ്ക്കുകയും തൽക്ഷണം ത്രിലോകങ്ങളിലും കൃഷ്ണ കൃഷ്ണ ഹരി ഹരി എന്ന സ്പന്ദനങ്ങൾ നിറഞ്ഞു കവിയുകയും ചെയ്തു. ജയ ജയ ധ്വനി ഹൈല സകല ഭുവന ചമത്കാര ഹയ്യലോക ഭാവേ മനെ മന. പ്രകാരം ചന്ദ്രഗ്രഹണ സമയത്ത് ജനങ്ങളെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തിക്കുകയും അവരുടെ മനസ്സുകൾ അത്ഭുതത്താൽ സ്തബ്ധമാവുകയും ചെയ്തു. ജഗത്ത് ഭരിയ ലോക ബലെ ഹരി ഹരി ശൈലക്ഷണ ഗൗര കൃഷ്ണ ഭൂമേ അവതരി. ലോകം മുഴുവൻ അപ്രകാരം ഹരിനാമം ഉച്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഗൗരഹരിയുടെ രൂപത്തിൽ കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചു. പ്രസന്ന ഹൈല സഭ ജഗതേരമന ഹരിബലി ഹിന്ദു ഗേഹസ്യ കരയേവന. സമഗ്ര ലോകവും പ്രസന്നമായി ഹിന്ദുക്കൾ ഹരിയുടെ ദിവ്യനാമം ഉച്ചരിച്ചപ്പോൾ അഹിന്ദുക്കൾ, പ്രത്യേകിച്ച് യവനന്മാർ, ആ വാക്കുകളെ പരിഹാസഭാവത്തിൽ അനുകരിച്ചു. ഹരിബലി നാരിഗണ ദേഹുലഹുലി സ്വർഗേ വാദ്യ നൃത്യകരേ ദേവ കുതുഹലി. ഭൂമിയിൽ സ്ത്രീജനങ്ങൾ ഹരിനാമം ഉറക്കെ ഉച്ചരിക്കുമ്പോൾ സ്വർഗലോകങ്ങളിൽ നൃത്തവും സംഗീതവും നടക്കുകയായിരുന്നു. കാരണം ദേവന്മാരും കുതൂഹലത്തിൽ ആണ്ടിരുന്നു. ഇവിടെ വിശ്വാസമുള്ളവരൊക്കെ ഹരി ഹരി കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുമ്പോൾ അഹിന്ദുക്കളും വിശ്വാസമില്ലാത്തവരും അവരെ പരിഹസിച്ചുകൊണ്ടും ജപിക്കാൻ തുടങ്ങിയല്ലേ. അപ്പൊ നോക്കുമ്പോൾ ലോകത്തിലെ എല്ലാവരും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയാണ്. ഈ അന്തരീക്ഷത്തിൽ 10 ദിക്കുകളിലും ആഹ്ലാദ തിമർപ്പിലായി. അതുപോലെ നദികളിലെ തിരമാലകളും അതിലേറെ സർവചരാചരങ്ങളും പരമാനന്ദ വിഹ്വലരായി. നദിയ ഉദയഗിരി പൂർണ്ണചന്ദ്ര ഗൗരഹരി കൃപകരി ഹൈല ഉദയ പാപതമ ഹൈലനാശ ത്രൈജഗതേര ഉല്ലാസ ജഗബരി ഹരിധ്വനി ഹയ. അപ്രകാരം തന്റെ അഹേതുകമായ കാരുണ്യത്താൽ
പൂർണ്ണചന്ദ്രനായ ഗൗരഹരി സൂര്യൻ ആദ്യം ദൃശ്യമാകുന്ന ഉദയഗിരിക്ക് സദൃശമായ നദിയ ജില്ലയിൽ ഉദിച്ചു. അവിടുത്തെ ഉദയം പാപമംഗലമായ ജീവിതത്തിന്റെ അന്ധകാരത്തെ തുരത്തുകയും ത്രിലോകങ്ങളിൽ ഉല്ലാസഭരിതരായി ഹരിധ്വനിയിൽ മാറ്റലിക്കൊള്ളുകയും ചെയ്തു. സേകാലേനി ജാലയ ഉട്ടിയ അദ്വൈതരായ നിത്യകരെ ആനന്ദി തമനെ ഹരിദാസേ ലന സംഗേ ഹുങ്കാര കീർത്തനരംഗേ കേനെ നാച്ചെ കേഹനഹി ജാനെ. ആ സമയത്ത് അദ്വൈതാചാര്യർ ശാന്തിപുരത്തെ സ്വഭവനത്തിൽ ആനന്ദഭാവത്തിൽ നൃത്തം ചെയ്യുകയായിരുന്നു. അവിടുന്ന് ഹരിദാസ് താക്കൂറിനൊപ്പം നൃത്തം ആടുകയും ഉച്ചത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ചെയ്തു. എന്നാൽ അവർ അങ്ങനെ നൃത്തം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. മഹാപ്രഭുവിന്റെ അവതാരത്തിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് അദ്വൈതാചാര്യർ അല്ലെ. അദ്വൈതാചാര്യർ ഭഗവാന്റെ തന്നെ അവതാരമാണ്. സദാശിവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ്. മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളതും പറയുന്നു. അപ്പോ അദ്ദേഹം എല്ലാ ദിവസവും തന്റെ ആ സാളഗ്രാം ശിലയിൽ തുളസി ഗംഗാജലവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു അല്ലെ. ഈ കലിയുഗത്തിലെ ജനങ്ങളെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ട് ഭഗവാനെ സാക്ഷാൽ അങ്ങ് തന്നെ വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. ഞങ്ങളെ കൊണ്ടൊന്നും ഈ കലിയുഗത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കാനായിട്ട് സാധിക്കില്ല. അവരൊന്നും ഭഗവാനെ മറന്ന് ഭഗവാനിൽ വിശ്വാസമില്ലാതെ ജീവിക്കുന്നവർ, അവരെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ട് അങ്ങ് തന്നെ സ്വയം വരണമെന്ന് എല്ലാ ദിവസവും അദ്വൈതാചാര്യർ പ്രാർത്ഥിക്കുന്നു അല്ലെ. അപ്പൊ ആ അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന സഫലമായിരിക്കുകയാണ്. ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. देखी शीघ्र गंगा गड़े आसी आनंद करीला गंगा स्नान पाना उपराग चले आपनार मानो बले ब्राह्मणर दिला नाना ദാന. ചന്ദ്രഗ്രഹണം കണ്ട് അദ്വൈത പ്രഭുവും ഹരിദാസ് താക്കൂറും ചിരിച്ചുകൊണ്ട് തൽക്ഷണം ഗംഗയുടെ തീരത്തേക്ക് പോവുകയും ആഹ്ലാദപൂർവം നദികളിൽ സ്നാനം ചെയ്യുകയും ചെയ്തു. ചന്ദ്രഗ്രഹണത്തിന്റെ സന്ദർഭം പ്രയോജനപ്പെടുത്തിയ അദ്വൈതാചാര്യർ തന്റെ മനോബലത്താൽ ബ്രാഹ്മണർക്കും വിവിധ തരത്തിലുള്ള ദാനങ്ങൾ നൽകി. ജഗത് ആനന്ദമയ ദേക്കി മനെ സവിസ്മയ താരെ ഠാരോ കെഹെ ഹരി ദാസ തോമാരംഗ മോരമന പരസന ദേക്കി കിച്ചു കാര്യയാച്ചേ ബസ. ലോകം മുഴുവൻ ആഹ്ലാദത്തിലാണെന്ന് കണ്ട ഹരിദാസ് താക്കൂർ വിസ്മിതനായി അദ്വൈതാചാര്യനോട് പ്രത്യക്ഷമായും പരോക്ഷമായും ഇപ്രകാരം പറഞ്ഞു: അങ്ങയുടെ നൃത്തവും ദാനവും എന്നെ സന്തോഷിപ്പിക്കുന്നു. ഈ പ്രവൃത്തികൾക്ക് പിന്നിൽ എന്തോ പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ആചാര്യരത്നനും അഥവാ ചന്ദ്രശേഖരനും ശ്രീവാസ് താക്കൂറും സന്തോഷാധിക്യത്താൽ വിഹ്വലത പൂണ്ടു. ഉടൻ തന്നെ അവർ കുളിക്കുവാനായി ഗംഗയിലേക്ക് പോയി. ആനന്ദം മലതല്ലുന്ന മനസ്സുകളോടുകൂടി അവർ ഹരിനാമ സങ്കീർത്തനം ചെയ്യുകയും മനോബലത്താൽ ദാനം നൽകുകയും ചെയ്തു. ഏയ് മത ഭക്ത തതി യാന്റെ ഈ ദേശസ്ഥിതി താഹാൻ താഹാൻ പാന മനോ ബലെ നാച്ചക്കാരെ സങ്കീർത്തന ആനന്ദ വിഹ്വലമന ദാനക്കാരെ ഗ്രഹണേര ചലെ. നാടുതോറും നഗരം തോറും ജീവിച്ചിരുന്ന ഭക്തന്മാർ നൃത്തമാടുകയും സങ്കീർത്തനം ചെയ്യുകയും മനോബലത്തിനാൽ ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്തു. ചന്ദ്രഗ്രഹണത്തിന്റെ പേരിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളങ്ങൾ ആനന്ദത്തിൽ മുഴുകി. ബ്രാഹ്മണ സജ്ജന നാരി നാനാദ്രവ്യോ താലിബരി ആയില സഭേ യൗതുക ലയ്യ യനകാഞ്ച സോണാദ്യുതി ദേക്കി ബലകേരമൂർത്തി ആശീർവാദകര സുഖ പാന. ബ്രാഹ്മണരും സജ്ജനങ്ങളും സ്ത്രീകളും സമ്മാനങ്ങൾ നിറഞ്ഞ പാത്രങ്ങളും വഹിച്ചു കൊണ്ടുവന്ന് തിളങ്ങുന്ന സ്വർണപ്രഭയോട് കൂടിയ നവജാത ശിശുവിനെ ദർശിച്ച അവരെല്ലാം സന്തോഷപൂർവ്വം അവരുടെ അനുഗ്രഹങ്ങൾ അർപ്പിച്ചു. സാവിത്രി, ഗൗരി, സരസ്വതി, ശജി, അരുന്ധതി തുടങ്ങിയ ദേവസ്ത്രീകളെല്ലാം സ്വർഗത്തിലെ നർത്തകിയായ രംഭയോടൊപ്പം ബ്രാഹ്മണ പത്നിമാരുടെ വേഷം ധരിച്ച് നാനാതരം ഉപഹാരങ്ങളുമായി അവിടെ എത്തി. ആകാശമാർഗത്തിൽ വന്നു നിന്ന് ഗന്ധർവ സിദ്ധ ചരണാദികളായ എല്ലാ ദേവന്മാരും അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും സംഗീത വാദ്യാദികളുടെ അകമ്പടിയോടെ നൃത്തം ചെയ്യുകയും ചെയ്തു.
അതുപോലെ നവദ്വീപിലെ നർത്തകരും സംഗീതജ്ഞരും വരദായകരും ഒത്തുചേർന്ന് അത്യാഹ്ലാദത്തോടെ നൃത്തമാടി. ആര് വരുന്നു, ആര് പോകുന്നു, ആര് നൃത്തം ചെയ്തു, ആര് പാടി എന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരാൾക്ക് മറ്റൊരാളുടെ ഭാഷ പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും എല്ലാ അസന്തുഷ്ടികളും ദുഃഖവും മാഞ്ഞു പോവുകയും ജനങ്ങളെല്ലാം ആഹ്ലാദത്തിലാവുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ജഗന്നാഥ മിശ്രയും ആനന്ദവിഹ്വലനായി. ചന്ദ്രശേഖര ആചാര്യനും ശ്രീവാസ് ഠാക്കൂറും ജഗന്നാഥ മിശ്രയുടെ ഭവനത്തിൽ വരികയും പല വിധത്തിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയെ ആകർഷിക്കുകയും ചെയ്തു. അവർ ധാർമ്മിക തത്വങ്ങൾ അനുസരിച്ച് ജനനസമയത്ത് നിർവഹിക്കേണ്ട ആചാര ചടങ്ങുകൾ നിർവഹിച്ചു. ജഗന്നാഥ മിശ്രയിൽ നാനാവിധത്തിലുള്ള ദാനങ്ങൾ നൽകി. ജഗന്നാഥ മിശ്ര തനിക്ക് സമ്മാനങ്ങളായി ലഭിച്ചതും ഭവനത്തിൽ ഉണ്ടായിരുന്നതുമായ സമ്പത്ത് മുഴുവൻ ബ്രാഹ്മണർക്കും ഗായകർക്കും നർത്തകർക്കും ഭാട്ടന്മാർക്കും പാവപ്പെട്ടവർക്കും വിതരണം ചെയ്തു. അദ്ദേഹം അവർക്ക് ദാനം നൽകി അവരെ ആദരിച്ചു. ശ്രീവാസ് ഠാക്കൂറിന്റെ പത്നി മാലിനി ചന്ദ്രശേഖരൻ ആചാര്യന്റെ പത്നിയുടെയും മറ്റു സ്ത്രീകളുടെയും അകമ്പടിയോടെ കുട്ടിയെ ആരാധിക്കാൻ സിന്ദൂരം, മഞ്ഞൾ, എണ്ണ, മലർ, വാഴപ്പഴം, നാളികേരം തുടങ്ങിയവയുമായി അവിടെ വന്നു. ചൈതന്യ മഹാപ്രഭു ജനിച്ച് കുറച്ചു നാളുകൾക്കുള്ളിൽ അദ്വൈതാചാര്യന്റെ പത്നിയും ലോക സമാരാധ്യമായ സീതാദേവി ഭർത്താവിന്റെ അനുവാദം വാങ്ങി നാനാതരത്തിലുള്ള ഉപഹാരങ്ങളുമായി ലോകോത്തമനായ ആ ശിശുവിനെ ദർശിക്കാൻ പുറപ്പെട്ടു. അവൾ കൈവളകളും തോൾവളകളും പാദസരങ്ങളും കണ്ടാഭരണങ്ങളും ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നു. അവയോടൊപ്പം സ്വർണത്തിലുള്ള പുലിനകങ്ങളിലും പട്ടുകൊണ്ടുള്ള അരപ്പട്ടകളും കൈകാലുകളിൽ അണിയാനുള്ള ആഭരണങ്ങളും മനോഹരമായി നെയ്ത പട്ടുസാരികളും കുഞ്ഞുടുപ്പുകളും അവയിലുണ്ടായിരുന്നു. സ്വർണം, വെള്ളി ഇവ കൊണ്ടുള്ള നാണയങ്ങളും ഉൾപ്പെടെ മറ്റനേകം വിലപിടിപ്പുള്ള വസ്തുക്കളും കുട്ടിക്ക് സമ്മാനിച്ചു. സീതാ താക്കൂർ റാണി ദാസിമാരുടെ അകമ്പടിയോടെ കറുകപ്പുലി, നെല്ലി, ഗോരോചനം, മഞ്ഞൾ, കുങ്കുമം, ചന്ദനം തുടങ്ങിയ മംഗള വസ്തുക്കളുമായി വസ്ത്രങ്ങളാൽ ആച്ഛാദിതമായ പല്ലക്കിൽ ജഗന്നാഥ മിശ്രയുടെ ഭവനത്തിലേക്ക് വന്നു. ഈ സമ്മാനങ്ങളെല്ലാം ഒരു വലിയ കൂടയിലാണ് നിറച്ചിരുന്നത്. ബഹുവിധ ഭക്ഷണ പദാർത്ഥങ്ങളും വസ്ത്രങ്ങളും മറ്റ് സമ്മാനങ്ങളുമായി ശചീദേവിയുടെ ഗൃഹത്തിലേക്ക് വന്ന സീതാ ഠാക്കൂർ റാണി നവജാത ശിശുവിനെ കണ്ടപ്പോൾ വിസ്മയിച്ചു പോയി. കാരണം ആ കുട്ടി വർണ്ണത്തിലൊഴിച്ചാൽ മറ്റെല്ലാറ്റിലും ഗോകുലത്തിലെ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. സർവാംഗ സുനിർമാണ സുവർണ പ്രതിഭാമാന സർവാംഗ സുനിർമാണ സുവർണ പ്രതിമാപാന സർവാംഗ സുലക്ഷണമയ ബാലകാരെ ദിവ്യ ജ്യോതി ദേക്കി പൈല ബഹുപ്രീതി വാത്സല്യത ദ്രവീല ഹൃദയ. കുട്ടിയുടെ ദിവ്യമായ ശാരീരിക തേജസ്സും ഓരോ അവയവവും മനോഹരമായി നിർമ്മിക്കപ്പെട്ട മംഗള അടയാളങ്ങൾ നിറഞ്ഞ ഒരു സ്വർണ്ണ പ്രതിമയ്ക്ക് സദൃശമായ രൂപവും കണ്ട സീതാ താക്കൂർ റാണി അത്യന്തം സംതൃപ്തയായി. മാതൃവാത്സല്യത്താൽ തന്റെ ഹൃദയം മുരുകുന്നത് പോലെ അവൾക്ക് തോന്നി. ദുർവാധാന്യാതില ശീർഷേ കൈലബഹു ആശിഷേ ചിരഞ്ജീവി ഹവോദുയി ബായി ഡാഗിനി ശങ്കിനി ഹൈദേ ശങ്കൗ ഉപജിലചിതേ ഡാരേ നാമ ദുയില നിമായി. നിനക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നവജാത ശിശുവിന്റെ ശിരസിൽ കറുകയും നെല്ലും വെച്ച് അനുഗ്രഹിച്ചു. എന്നാൽ പ്രേതങ്ങളെയും പിശാചുക്കളെയും ഭയന്ന അവർ കുട്ടിക്ക് നിമായി എന്ന് നാമം നൽകി. മാതാവും പുത്രനും സ്നാനം ചെയ്യുകയും പ്രസവഗൃഹം വിടുകയും ചെയ്ത ദിവസം സീതാ ഠാക്കൂർ റാണി അവർക്ക് എല്ലാവിധ വസ്ത്രങ്ങളും ആഭരണങ്ങളും നൽകിയും ജഗന്നാഥ മിശ്രനെ ആദരിക്കുകയും ചെയ്തു. അപ്പോൾ ഷജി മാതാവിനാലും ജഗന്നാഥ മിശ്രയാലും ആദരിക്കപ്പെട്ട സീതാ ഠാക്കൂർ റാണിയുടെ മനസ്സ് സന്തുഷ്ടമാവുകയും അവർ സ്വഭവനത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഇപ്രകാരം സാക്ഷാൽ ലക്ഷ്മിനാഥനെ പുത്രനായി ലഭിച്ച ശജി ദേവിയുടെയും ജഗന്നാഥ മിശ്രയുടെയും സർവ്വ അഭിലാഷങ്ങളും സഫലീകരിക്കപ്പെട്ടു. അവരുടെ ഭവനം എല്ലായ്പ്പോഴും ധനം കൊണ്ടും ധാന്യങ്ങൾ കൊണ്ടും നിറഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭുയുടെ പ്രിയങ്കരമായ ശരീരം കണ്ട അവരുടെ സന്തോഷം അനുദിനം വർദ്ധിച്ചു.
ഒരു മാതൃകാ വൈഷ്ണവനായിരുന്ന ജഗന്നാഥ മിശ്ര ശാന്തനും ഇന്ദ്രിയ സംയമനമുള്ളവനും പരിശുദ്ധനും നിയന്ത്രിത ആത്മാവുമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ഭൗതിക സമ്പത്ത് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. തന്റെ ദിവ്യനായ പുത്രന്റെ പ്രഭാവത്താൽ വന്നു ചേരുന്ന ധനമത്രയും അദ്ദേഹം വിഷ്ണുവിന്റെ സംതൃപ്തിക്കായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മമുഹൂർത്തം ഗണിച്ച നീലാംബര ചക്രവർത്തി കുട്ടിയുടെ ശരീരത്തിലും ജന്മമുഹൂർത്തത്തിലും ഒരു മഹാവ്യക്തിത്വത്തിന്റെ വിവിധ അടയാളങ്ങൾ താൻ ദർശിച്ചതായി ജഗന്നാഥ മിശ്രയോട് രഹസ്യമായി പറഞ്ഞു. അപ്രകാരം കുട്ടി ഭാവിയിൽ ത്രിലോകങ്ങളെയും മോചിപ്പിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഹേതുകമായ കാരുണ്യത്താൽ സജീവ ദേവിയുടെ ഗൃഹത്തിൽ അവതരിച്ചു. അവിടുത്തെ ജന്മത്തിന്റെ ഈ വിവരണം ശ്രവിക്കുന്ന ഏതൊരുവനും അവിടുന്ന് കാരുണ്യം ചെരുകയും മറ്റൊരു വ്യക്തി അവിടുത്തെ ശരണാരവിന്ദങ്ങളെ പ്രാപിക്കുകയും ചെയ്യുന്നു. പായ്യ മനുഷ്യ ജന്മ ഏന ശുനെ ഗൗരഗുണ ഏന ജന്മ താര വ്യർത്ഥ ഹൈല പായ്യ അമൃതധുനി പിയ വിഷ ഗർത്തപാനി ജന്മിയാസേനാഹി മൈല. മനുഷ്യ ജന്മം ലഭിച്ചിട്ടും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുണഗണങ്ങൾ ശ്രവിക്കാത്ത ഒരുവന് തന്റെ ജന്മം വ്യർത്ഥമാകുന്നു. അമൃത ധ്വനി എന്നത് ഭക്തി അമൃതം പ്രവഹിക്കുന്ന ഒരു നദിയാകുന്നു. മനുഷ്യ ജന്മം ലഭിച്ചിട്ടും അത്തരം ഒരു നദിയിലെ ജലം പാനം ചെയ്യാത്ത വിഷയസുഖങ്ങളുടെ വിഷക്കുയിലെ ജലം പാനം ചെയ്യുന്ന ഒരുവൻ ജീവിച്ചിരിക്കുന്നതിന് നല്ലത് മുമ്പേ തന്നെ മരിക്കുന്നതാണ്. ഇതിന്റെ ഭാവാർത്ഥത്തില് പ്രഭുപാദരെ കുറച്ചുകൂടി കാര്യങ്ങൾ മഹാപ്രഭുവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ ശാസ്ത്രങ്ങളും പറയുന്നതിനെ കുറിച്ച് പറയുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ജയ്. ഇത് സംബന്ധിച്ച് ശ്രീ പ്രബോധാനന്ദ സരസ്വതി തന്റെ ചൈതന്യ ചന്ദ്രാമൃതത്തിൽ താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകങ്ങൾ എഴുതി. അചൈതന്യമിതം വിശ്വം യതി ചൈതന്യമീശ്വരം നവിദു സർവശാസ്ത്രജ്ഞ ഹ്യഭിഭ്രാമ്യന്തി തേ ജന. ഈ ഭൗതിക ലോകം കൃഷ്ണാബോധം ഇല്ലാത്തതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണാബോധത്തിന്റെ മൂർത്ത രൂപമാകുന്നു. അതുകൊണ്ട് ഒരുവൻ പ്രഗത്ഭനായ ഒരു പണ്ഡിതനോ ശാസ്ത്രജ്ഞനോ ആരായാലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിലാക്കാത്ത പക്ഷം അയാൾ തീർച്ചയായും ഈ ഭൗതിക ലോകത്തിൽ നിഷ്പ്രയോജനമായി അലയുകയാണ്. പ്രസാരിത മഹാപ്രേമേ പീയൂഷരസ സാഗരേ ചൈതന്യ ചന്ദ്രേ പ്രകടേ യോദീനോ ദീന ഏവസ. ഭക്തിരസാമൃതം നിറഞ്ഞൊഴുകുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭു കാഴ്ചവെച്ച ഉപാസന സമ്പ്രദായം പ്രയോജനപ്പെടുത്താത്ത ഒരു വ്യക്തി തീർച്ചയായും ഒരു പരമദരിദ്രൻ തന്നെ. അവതീർണോ ഗൗരചന്ദ്രേ വിസ്തീർണേ പ്രേമസാഗരേ സുപ്രകാശിത രത്നഭ്യോ യോദീനോ ദീന ഏവസ. ഗൗരംഗ മഹാപ്രഭുവിന്റെ അവതാരം തികച്ചും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രേമ അമൃത സാഗരം പോലെയാണ്. ഈ സാഗരത്തിൽ നിന്നും അമൂല്യ രത്നങ്ങൾ ശേഖരിക്കാത്ത ഒരുവൻ തീർച്ചയായും ദരിദ്രനാണ്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ശ്ലോകങ്ങളും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഷ്ടവിട്വരാഹോഷ്ട്രകരൈ സംസ്തുത പുരുഷ പശു നയത്കർണപദോപേതോ ജാതുനാമ ഗദാഗ്രജഃ വീലേപദോരുക്രമ വിക്രമാന്യേന ശൃണ്ണദാ കർണപുടേ നരസ്യ ജിഹ്വാസദീദാർദുരികേവ സൂത നചോപഗായത്യുരുഗായഗാദാ ജീവശവോ ഭാഗവതാംഗ്രിരേണു ന ജാതുമർത്യോ അഭിലഭേദപ്യസ്തു. ശ്രീവിഷ്ണുപദ്യാമനുജസ്തുളസ്യാം ശാസൻ ചവോയസ്തു നവേദഗന്ധം. കൃഷ്ണാബോധമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ മനുഷ്യ സമൂഹത്തിൽ മഹത് വ്യക്തിയായിരിക്കാം, പക്ഷെ വാസ്തവത്തിൽ അയാൾ വലിയൊരു മൃഗത്തെക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല. അത്തരം വലിയ മൃഗങ്ങളെ പൊതുവെ നായകളെയും പന്നികളെയും ഒട്ടകങ്ങളെയും കഴുതുകളെയും പോലുള്ള അന്യമൃഗങ്ങൾ പ്രശംസിക്കുന്നു. പരമപ്രഭുവായ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ കാത് കൊടുക്കാത്ത ഒരുവന്റെ കാതുകൾ പാമ്പിൻ മാളങ്ങളെ പോലെയാണ്. ആ വ്യക്തിക്ക് ഒരു നാക്കുണ്ടെങ്കിലും അത് അനാവശ്യമായി ഓരിയിട്ട് ശല്യമുണ്ടാക്കി മരണസമയത്തെ വിളിച്ചു വരുത്തുന്ന തവളയുടെ നാവ് പോലെയാണ്. അതുപോലെ മഹാഭക്തന്മാരുടെ പാതാരവിന്ദങ്ങളിലെ ധൂളി പ്രയോജനപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ പാദപങ്കജങ്ങൾ അർപ്പിക്കുന്ന തുളസീദളങ്ങൾ മണക്കുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയെ
അയാൾ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും മരിച്ചവനായി കണക്കാക്കുന്നു. അതുപോലെ ശ്രീമദ് ഭാഗവതം 10:1 പറയുന്നു, നിവർത്തതർഷൈർ ഉപഗീയമാനാത് ഭവൗഷധോച്ചോത്ര മനോഭിരാമാത് കൗത്തമ ശ്ലോക ഗുണാനുവാദാത് പുമാൻ വിരച്യേത വിനാ പശുജ്ഞാത്. ഒരു കശാപ്പുകാരനോ അല്ലെങ്കിൽ ആ ആത്മഹന്താവോ അല്ലാത്ത ആരാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്തുതികൾ ശ്രവിക്കാതിരിക്കുക? ഈ ഭൗതിക ലോകത്തിന്റെ കളങ്കങ്ങളിൽ നിന്ന് മുക്തരായ വ്യക്തികൾ അത്തരം സ്തുതികൾ ആസ്വദിക്കുന്നു. അതുപോലെ ശ്രീമദ് ഭാഗവതം 3:23-56 പറയുന്നു, നതീർത്ഥ പദ സേവായി ജീവൻ നബി മൃദോഷുസ. ഒരു വ്യക്തി ജീവിക്കുന്നുണ്ടെന്ന് തോന്നിക്കുമെങ്കിലും അവൻ മഹാഭക്തരുടെ പാതാരബിന്ദങ്ങളിൽ സേവനം അനുഷ്ഠിക്കാത്ത പക്ഷം മൃതശരീരമായി പരിഗണിക്കപ്പെടും. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നത്. നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതാണ് വീണ്ടും വീണ്ടും വരുന്നത്. സ്കന്ദപുരാണം, കൂർമ്മപുരാണം, മറ്റുള്ള ദേവി പുരാണം, ശിവപുരാണം, അല്ലെ, മറ്റുള്ള എല്ലാ ശാസ്ത്രങ്ങളും, ശ്രീമദ് ഭാഗവതം, വിഷ്ണു സഹസ്രനാമം, മഹാഭാരതത്തിലുള്ള വിഷ്ണു സഹസ്രനാമം, എല്ലാ ശാസ്ത്രങ്ങളിലും തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും, അല്ലെ. എന്നാൽ അതൊരു ചന്ന അവതാരം, ഗുപ്ത അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. വിശ്വാസമില്ലാത്തവർക്ക്, അഭക്തന്മാർക്ക് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. ശ്രീ ചൈതന്യ നിത്യാനന്ദ ആചാര്യ അദ്വൈത ചന്ദ്ര സ്വരൂപ രൂപ രഘുനാഥദാസ ഇൻഹസ ഭാര ശ്രീചരണ ശിരവന്തിനി ജതന ജന്മലീല ഗായില കൃഷ്ണദാസ. ശ്രീ ചൈതന്യന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്വൈത ചന്ദ്രന്റെയും സ്വരൂപ് ദാമോദരന്റെയും രൂപഗോസ്വാമിയുടെയും രഘുനാഥദാസ് ഗോസ്വാമിയുടെയും ചരണങ്ങൾ എന്റെ സ്വന്തം സ്വത്തായി കരുതി ശിരസ വഹിച്ച് ഞാൻ കൃഷ്ണദാസൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം ഇപ്രകാരം വിവരിച്ചു. സ്വാതിലീലയിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തെ കുറിച്ച് കൃഷ്ണദാസ് കവിരാജ് സ്വാമി പറയുന്ന ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അനേകം ലീലകളുണ്ട്, ബാല്യലീലകളൊക്കെ, അല്ലെ. വൈകുന്നേരം ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അഭിഷേകത്തിന് ശേഷം എല്ലാ ലാംഗ്വേജിലും ഗൗരവപൂർണിമയുടെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഈ ലീലകളൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ കേട്ടോ, മലയാളത്തിലും ക്ലാസ് ഉണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. ബാക്കി ലീലകളൊക്കെ അതിൽ പറയും. അതുകൊണ്ടാണ് ഞാൻ ലീലകളുടെ ഭാഗങ്ങൾ കൂടുതലായിട്ട് എടുക്കാത്തത്. ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ളത് നാമസങ്കീർത്തനം, അല്ലെ, ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും പ്രചരിപ്പിക്കാനാണ്. നാമസങ്കീർത്തനത്തിന്റെ മഹിമയെ പറ്റിയിട്ട് നിമായി പണ്ഡിറ്റ് ശ്രീ ചൈതന്യ മഹാപ്രഭു ചാന്ദ് കാസിക്ക് ഉപദേശിക്കുന്ന ഭാഗങ്ങളിൽ ശ്രീല പ്രഭുപാദരെ ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാരികയിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രീമദ് ഭാഗവതം, അതാണ് ശ്രീമദ് ഭാഗവതം ആരെങ്കിലും വായിക്കുകയാണെങ്കിൽ, അതിന്റെ അവതാരിക വായിക്കുകയാണെങ്കിൽ അവർക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തന്റെ കാരുണ്യം, ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം, അല്ലെ. ചൈതന്യ ചരിതാമൃതമോ അല്ലെങ്കിൽ ചൈതന്യ ഭാഗവതമോ ഇതൊന്നും പഠിക്കാനായിട്ട് സമയം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ശ്രീമദ് ഭാഗവതം എടുത്തിട്ട് അതിന്റെ പ്രഥമ സ്കന്ധത്തിന്റെ അവതാരിക വായിച്ചു നോക്കുകയാണെങ്കിൽ അതില് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ലീലകളൊക്കെ ശ്രീല പ്രഭുപാദർ പൂർണ്ണമായിട്ടും വിവരിച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് അത്രയും ഉത്സാഹവും ധൃതിയുമായിരുന്നു. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രീമദ് ഭാഗവതം അവിടെ നിർത്തിവെച്ചിട്ടായിരുന്നു ശ്രീ ചൈതന്യ ചരിതാമൃതം അതിന്റെ വിവർത്തനം, ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ ശ്രീ ചൈതന്യ ചരിതാമൃതം ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ തൊട്ട് വീണ്ടും പഠിക്കാം. നമുക്ക് ഈ ഭാഗങ്ങൾ നോക്കാം. മായ അത്യാഡംബര ഘോഷയാത്രയുടെ വിവാഹിതനായും ഉല്ലാസത്തോടെ നവദ്വീപിൽ ഭഗവത് ദിവ്യനാമ സങ്കീർത്തന മഹാത്മ്യം പ്രചരിപ്പിക്കുവാൻ തുടങ്ങിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തിയിൽ അസൂയ പൂണ്ട ചില ബ്രാഹ്മണർ അദ്ദേഹത്തിന് പലതരം മാർഗ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ഒടുവിൽ അവർ നവദ്വീപിലെ മുസ്ലിം ന്യായാധിപ സമക്ഷം കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അത്രയ്ക്കും അസൂയാലുക്കളായിരുന്നു അവർ. അപ്പോൾ ബംഗാൾ ഭരിച്ചിരുന്നത് പഠാന്മാരായിരുന്നു. ആ പ്രവിശ്യയിലെ മുസ്ലിം ന്യായാധിപനായ നവാബ് ഹുസൈൻ ഷാ കാസി ബ്രാഹ്മണരുടെ പരാതികളെ ഗൗരവമായി തന്നെ എടുത്തു. ആദ്യം അദ്ദേഹം നിമായി പണ്ഡിതന്റെ അനുയായികളെ ഹരിനാമം ഉച്ചത്തിൽ ആലപിക്കരുതെന്ന് ഇത് ചെയ്തു. എന്നാൽ ചൈതന്യ മഹാപ്രഭു തന്റെ അനുയായികളോട്
കാസിയുടെ കൽപ്പനയെ എതിർക്കാനും സങ്കീർത്തന സംഘത്തെ പതിവ് പോലെ മുന്നോട്ട് നയിക്കാനും ആവശ്യം. അനന്തരം ന്യായാധിപൻ രണ്ടു പടയാളികളെ അയക്കുകയും അവർ സങ്കീർത്തനത്തിന് വിഘ്നം വരുത്തുകയും മൃദംഗങ്ങൾ തല്ലിപ്പൊളിക്കുകയും ചെയ്തു. ഈ സംഭവം ശ്രവിച്ച നിമായി പണ്ഡിതൻ കാസിയുടെ ആജ്ഞ ലംഘിക്കാനായി ഒരു സംഘം ജനങ്ങളെ സംഘടിപ്പിച്ച് സങ്കീർത്തനം ആരംഭിച്ചു. ആ ശ്രീവാസാങ്കണിൽ എല്ലാ ദിവസവും സങ്കീർത്തനം നടത്തുമായിരുന്നു അല്ലെ. പകൽ സമയങ്ങളിൽ എല്ലാവരും കൂടി ചേർന്നിട്ടും രാത്രി സമയങ്ങളിൽ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ അടുത്ത പാർഷദന്മാരും മാത്രം മുറിയൊക്കെ അടച്ചിട്ട് അങ്ങനെ സദാസമയം സങ്കീർത്തനം ചെയ്തു അല്ലെ. ഇതിലൊക്കെ അസൂയ പൂണ്ട ജനങ്ങള് അവരൊക്കെ പരാതി കൊടുക്കും. അങ്ങനെ അവിടെ വന്നിട്ട് മൃദംഗമൊക്കെ തല്ലിപ്പൊളിക്കുകയും ചെയ്യും അല്ലെ. നമുക്ക് ഇപ്പോഴും ശ്രീവാസാങ്കണിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ ലീലകളുടെ ഭാഗമായിട്ട് മൃദംഗമൊക്കെ പൊളിച്ചിട്ടുള്ള മൃദംഗമൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ അതിൽ പ്രതിഷേധിക്കാനായിട്ട് വലിയൊരു സങ്കീർത്തനം ആരംഭിച്ചു. ശരിയായ കാരണത്തിനായി ഭാരതത്തിൽ ആദ്യം സാമൂഹിക നിയമം ലംഘിച്ച് മാർഗദർശനം നടത്തിയത് അദ്ദേഹമായിരുന്നു. മൃദംഗവും കർത്താളുമായി ഒരു 100,000 ജനങ്ങളെ സംഘടിപ്പിച്ച് ഘോഷയാത്രയായി കാസിയുടെ ധിക്കാരത്തിന് ഉത്തരമായി നവദ്വീപിന്റെ വീതികളിലൂടെ സങ്കീർത്തന യത്നം നയിച്ചു. ഘോഷയാത്ര കാസിയുടെ ഭവനത്തിന് മുന്നിലെത്തിയപ്പോൾ ജനസമുദ്രത്തെ കണ്ട് ഭയന്ന് വിറച്ച് കാസി ഭവനത്തിന്റെ തട്ടിൻപുറത്തൊളിച്ചു. കാസിയുടെ ഭവനാങ്കണത്തിൽ തടിച്ചുകൂടിയ ജനങ്ങൾ ദോഷം പ്രകടിപ്പിച്ചു. എന്നാൽ മഹാപ്രഭു അവരോട് ശാന്തരാകുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ കാസി താഴെ ഇറങ്ങുകയും മഹാപ്രഭുവിനെ അനന്തരവൻ എന്ന് സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ശാന്തനാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നീലാംബര ചക്രവർത്തിയെ താൻ അമ്മാവനായി പരിഗണിക്കുന്നതിനാൽ നിമായിയുടെ മാതാവായ ശ്രീമതി ശചിദേവി തന്റെ മാതുലപുത്രിയാകുന്നുവെന്ന് കാസി അഭിപ്രായപ്പെട്ടപ്പോൾ മാതൃപ്രാതാവായ അനന്തരവനെ വേണ്ടവണ്ണം സ്വഭാവനത്തിൽ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ് മഹാപ്രഭു കാസിയെ ധരിപ്പിച്ചു. പ്രകാരം രമ്യതയിലെത്തിയ ഇരു പണ്ഡിതരും ഖുറാനെയും ഹിന്ദു ശാസ്ത്രങ്ങളെയും കുറിച്ചുള്ള സുദീർഘമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. ഗോഹത്യയെക്കുറിച്ചുള്ള തന്റെ ആശങ്കയെക്കുറിച്ച് മഹാപ്രഭു കാസിയോട് അരഞ്ഞപ്പോൾ ഖുറാന്റെ അവലംബങ്ങളിലൂടെ കാസി അതിന് മറുപടി നൽകി. മാത്രമല്ല മഹാപ്രഭുവിന്റെ അന്വേഷണങ്ങൾക്ക് തക്ക മറുപടി എന്നോണം ഗോപലിയെ ചോദ്യം ചെയ്തു. എന്നാൽ വേദശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്ന ഗോപലി യഥാർത്ഥത്തിൽ ഗോഹത്യല്ലെന്നും വേദമന്ത്രശക്തിയാൽ ബലിയർപ്പിക്കപ്പെടുന്ന പ്രായം ചെന്ന ഋഷഭത്തിനോ ഗോമാതാവിനോ നവയുവ ജന്മപ്രാപ്തി നൽകുന്ന കർമ്മമാണതെന്നും മഹാപ്രഭു വിശദീകരിച്ചു. ആ വണ്ണമുള്ള യജ്ഞബലികൾ നിർവഹിക്കുന്നതിന് യോഗ്യരും പ്രാപ്തരുമായ ബ്രാഹ്മണർ ഈ കലിയുഗത്തിൽ ഇല്ലാതിനാൽ ഗോബലി കലിയുഗത്തിൽ നിരുദ്ധമാണ്. പരമാർത്ഥത്തിൽ കലിയുഗത്തിൽ എല്ലാവിധ യജ്ഞങ്ങളും പരിത്യാഗങ്ങളും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ അവയൊക്കെ തന്നെ മൂഢരാൽ നിർവഹിക്കപ്പെടുന്ന നിരർത്ഥകങ്ങളും നിഷ്പ്രയോജനങ്ങളുമായ പ്രയത്നങ്ങളാണ്. കലിയുഗത്തിൽ എല്ലാ ലക്ഷ്യം പൂർത്തീകരണത്തിനും നിർദ്ദേശിക്കപ്പെട്ടിരുന്നത് സങ്കീർത്തന യജ്ഞം മാത്രമാണ്. ഇങ്ങനെ മഹാപ്രഭു കാസിയെ കാര്യങ്ങളെല്ലാം വിശദം ബോധ്യപ്പെടുത്തുകയും കാസി മഹാപ്രഭുവിന്റെ അനുയായിയായി തീരുകയും ചെയ്തു. സന്തതി പരമ്പരകളുടെ നന്മയ്ക്കായി സ്വപ്രേരിതനായി കാസി തന്റെ ഉത്തരവ് പിൻവലിക്കുകയും ഇനി മുതൽ ആരും സങ്കീർത്തന പ്രസ്ഥാനത്തിന് വിഘ്നം സൃഷ്ടിക്കരുതെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. കാസിയുടെ ശവകുടീരം ഇപ്പോഴും നവദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. ഹിന്ദു തീർത്ഥാടകർ അവരുടെ ബഹുമാന ആദരങ്ങൾ അർപ്പിക്കാൻ അവിടെ സന്ദർശിക്കാൻ അവിടെ താമസിക്കുന്ന കാസിയുടെ പിന്തുടർച്ചക്കാർ ഹിന്ദു മുസ്ലിം ലഹളക്കാലത്ത് പോലും സങ്കീർത്തനത്തെ എതിർക്കാൻ നമുക്ക് ഇപ്പോഴും പോയി കഴിഞ്ഞാൽ അവിടെ ചാന്ദകാസിയുടെ സമാധി കാണാം. അവിടെ ഒരു വലിയൊരു ചെമ്പകത്തിന്റെ മരം, അതില് ധാരാളം പുഷ്പങ്ങൾ ഉണ്ടായി അവിടെയൊക്കെ വീഴും. അവിടെ ഇപ്പോഴും കാണാൻ സാധിക്കും ചാന്ദകാസിയുടെ. മഹാപ്രഭു വെറും ഒരു ഭീരുവായ വൈഷ്ണവനല്ലെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. വൈഷ്ണവർ ഭഗവാന്റെ നിർഭയനായ ഭക്തനാണ്. ശരിയായ കാരണത്തിനായി സാധൂകരണത്തിന് അനുയോജ്യമായ ഏതു നടപടിയും വൈഷ്ണവന് സ്വീകരിക്കാം. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ വൈഷ്ണവ ഭക്തനായിരുന്ന അർജുനൻ ഭഗവത് സംപ്രീതിക്കായി ധീരമായി പോരാടി. അതേപോലെ ഭഗവാൻ ശ്രീരാമന്റെ ഉത്കൃഷ്ട ഭക്തനായ ഹനുമാൻ അഭക്തരായ രാവണവശത്തെ ഒരു പാഠം പഠിപ്പിച്ചു. സർവപ്രകാരത്തിലും ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് വൈഷ്ണവ തത്വം. സ്വഭാവേന വൈഷ്ണവർ അഹിംസാവാദികളും സമാധാന പ്രിയരുമാണ്. ഭഗവാന്റെ എല്ലാ നല്ല ഗുണങ്ങളും ഉള്ളവരാണ്. എന്നാൽ ആരെങ്കിലും ഭഗവത് ഭക്തനിന്ദയോ ചെയ്യുന്നതാകിയാൽ വൈഷ്ണവർ അത്തരം ധാർഷ്ട്യങ്ങളെ ഒരിക്കലും സഹിക്കുകയില്ല. പ്രഭുപാദിക്ക് ജയ്.
ബാക്കിയുള്ള ഭാഗങ്ങള് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ വൈകിട്ടുള്ള ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഭഗവാന്റെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിരിക്കുന്നതെന്ന് നമ്മള് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ ആ സാർവഭൗമ ഭട്ടാചാര്യ തന്നെ പറയുകയുണ്ടായി അല്ലെ. ആദ്യം മായാവാദിയായിരുന്ന സാർവഭൗമ ഭട്ടാചാര്യ പിന്നീട് മഹാഭക്തനാവുകയും അദ്ദേഹം പറയുകയും ചെയ്തു അങ്ങ് ശ്രീ ചൈതന്യ മഹാപ്രഭുവാണെന്നുള്ള കാര്യം അല്ലെ. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ നമ്മൾ പഠിക്കുകയുണ്ടായി 6ാമത്തെ അധ്യായത്തിൽ. വൈരാഗ്യ വിദ്യാനിജ ഭക്തി യോഗ ശിഷ്യാർത്ഥമേക പുരുഷ പുരാണ ശ്രീകൃഷ്ണ ചൈതന്യ ശരീരധാരി കൃപാമുദിര്യസ്തം അഹം പ്രപദ്യേ. പിന്നീട് 255 ശ്ലോകത്തിലായിട്ടും പറയുകയുണ്ടായി. കാലാം നഷ്ടം ഭക്തിയോഗം നിജയ പ്രാദുഷ്കർത്തും കൃഷ്ണ ചൈതന്യ നാമ ആവിർഭൂതസ്തസ്യ പാദാരവിന്ദേ ഗാഢം ഗാഢം ലീലായതാം ചിത്തഭൃംഗ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സർവഭൗട്ടാചാര്യൻ അല്ലെ എഴുതിയിട്ടുള്ള ആ ഓലെ തന്നെ മഹാപ്രഭു കീർച്ചാടുകയുണ്ടായി അല്ലെ. ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകാനായി, എല്ലാവർക്കും തിരുനാമം വിതരണം ചെയ്യാനായിട്ടാണ് മഹാപ്രഭു വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും താൻ ഭഗവാനാണെന്ന് ആരാലും പറയപ്പെടുന്നത് അദ്ദേഹം അറിയാൻ ആഗ്രഹിച്ചിരുന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ളതിന്റെ അർത്ഥം വൈരാഗ്യ വിദ്യയും ഭക്തിയോഗവും പഠിപ്പിക്കുവാനായി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അവിടുന്ന് കരുണാസമുദ്രമാണ്. ഭൃംഗസമാനമായ എന്റെ ചിത്തം ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ അഭയം പ്രാപിക്കട്ടെ. ധാരാളം ശാസ്ത്രങ്ങളിൽ നമ്മൾ പഠിച്ചല്ലേ. ശ്രീമദ് ഭാഗവത്തിൽ തന്നെ പറയുന്നുണ്ട് കൃഷ്ണവർണം ദിശാകൃഷ്ണം സാംഗോ പാങ്കാസ്ത്ര പാർഷകം യജ്ഞ സങ്കീർത്തനപ്രായ യജന്തിഹി സുമേധസ. കലിയുഗത്തിൽ കൃഷ്ണവർണ്ണത്തിലല്ല സുവർണവർണ്ണത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. നാമസങ്കീർത്തനം യജ്ഞമായിട്ടുള്ള നാമസങ്കീർത്തന യജ്ഞം യുഗധർമ്മമായിട്ടുള്ള ഈ കലിയുഗത്തിൽ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടരുന്നവര് യജന്തിഹി സുമേധസ എന്ന് പറയും, ഉയർന്ന ബുദ്ധിയുള്ളവരാണ്. അപ്പോ അതുകൊണ്ടാണ് നേരത്തെയുള്ള അവതാരികയിൽ പറയുന്നത് അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തവർ അവരെ എന്താ പറയാ ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം വെറുതെ പാഴാക്കി കളയുകയാണ്. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഗുരു സദാസമയവും എന്താ പറയാ കഴുത്തിൽ അണിയാനായിട്ട് മാലയായിട്ട് അണിയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലൗ നാസ്തേവ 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 ഗതിരന്യത എന്നുള്ള കാര്യം തന്റെ ഗുരു പറഞ്ഞിട്ടുള്ളതാണ്. കലിയുഗത്തിൽ വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല. ഹരിയുടെ തിരുനാമം ജപിക്കുക മാത്രമാണ് ഒരേ ഒരു വഴി. ഹരിയുടെ തിരുനാമം ജപിക്കുക, ഹരിയുടെ തിരുനാമം ജപിക്കുക അല്ലെ. ഒരേ കാര്യം തന്നെ 3 പ്രാവശ്യം പറഞ്ഞത്. അപ്പൊ ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കൊക്കെ ശ്രീല പ്രഭുപാദർക്ക് അല്ലെ ആ കാരുണ്യം മുഴുവനായിട്ട് മഹാപ്രഭു കൊടുത്തിരിക്കുകയാണ്. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂടി ജഗായി മതായി മാറി രണ്ട് പേരെ അവർക്ക് കാരുണ്യം നൽകിയിട്ടുണ്ടായി അല്ലെ. അതേ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും ശ്രീലപ്രഭുപാദരുടെ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് ശ്രീലപ്രഭുപാദര് നമ്മളെ പോലുള്ള കുറെ ജഗായി മതായിമാർക്കൊക്കെ കാരുണ്യം നൽകിയിട്ടുണ്ടായി. നമ്മളെ പോലുള്ള യാതൊരു യോഗ്യതയും ഇല്ലെങ്കിലും നമുക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ പഠിക്കാനും ഒക്കെ ആയിട്ട് ശ്രീലപ്രഭുപാദര് അവസരം തന്നു. തീർച്ചയായിട്ടും ആ ശ്രീലപ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാനോ ചെയ്യാനോ ഒക്കെ സാധിക്കും. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം അത്രയും പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ ദിവസം നമുക്ക് കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ശ്രീമദ് ഭാഗവതം
ഭഗവത്ഗീത, ശ്രീ ചൈതന്യ ചരിതാമൃതമുള്ളവരൊക്കെ ആ ഭാഗങ്ങൾ വായിക്കുക. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത് ശ്രീ ചൈതന്യ ചരിതാമൃതം ആദ്യ ലീലയിലുള്ള രണ്ടാമത്തെ ഭാഗത്തിൽ, രണ്ടാമത്തെ ആ ബുക്സിൽ 13ാമത്തെ അധ്യായമാണ്. അതിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തെക്കുറിച്ച്, അവതാരത്തെക്കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരേ ഹരി. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കുറേയുണ്ട് പറയാനായിട്ട്. എന്നാലേ നമുക്ക് ആ സമയക്കുറവ് മൂലം കൂടുതലായിട്ട് പറയില്ല. അപ്പം നമുക്ക് വൈകിട്ടത്തെ ക്ലാസ്സിൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാം. നമുക്ക് എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമം മന്ത്രം ചൊല്ലാം. എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും അല്ലെ? നമ്മൾ കുറെ മുന്നേ തന്നെ കാണിച്ചിട്ട് എല്ലാവരോടും പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ. നമോ മഹാവദന്യ, എല്ലാവരും ചൊല്ലിക്കോളൂ. നമോ മഹാവദന്യായ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ വൈകിട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായിട്ട് കേൾക്കാം കേട്ടോ. വൈകിട്ട് ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഇപ്പൊ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാഞ്ഞത്. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഗ്രൂപ്പില് ഷെയർ ചെയ്യും. അതായത് അഭിഷേകം കഴിഞ്ഞിട്ടുള്ള ആ സമയത്തായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, ലിങ്കും അതിന്റെ ലിങ്കും പിന്നെ സമയവും അറിയിക്കും ഗ്രൂപ്പിൽ കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തഗുരു വൈഷ്ണവൃന്ദിക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക് ജയ. ഗുരുമരാജിക്ക് ജയ. നിതായ ഗൗരപ്രേമാനന്ദി ഹരി ഹരി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും